Good morning. Today, we are going to continue with our module 5. This is the last topic, combining multiple learners. It's a very simple topic, theory and adigo. There is no calculations or anything like that. Just sraddhichirna matram madi. Nammal nerthe padichittulla pala concepts consolidate cheyyunna oru topic aanu idu, combining multiple learners. Okay? Now, combining multiple learners ennu vechu kaniyal നമ്മൾ ഇതുവരെ കണ്ട കുറേ മോഡലുകൾ കമ്പൈൻ ചെയ്ത് ആക്യുറസി കൂട്ടാനായിട്ട് പറ്റുന്ന ഒരു രീതിയാണ് ഈ മൾട്ടിപ്പിൾ ലേണേഴ്സ് കമ്പൈൻ ചെയ്ത് മോഡലായിട്ട് യൂസ് ചെയ്യുന്നത്. സോ ഇൻഡിവിജ്വൽ മോഡൽസ് ഈ പർട്ടിക്കുലർ കേസിൽ ദേ വിൽ ബി കോൾഡ് ബേസ് ലേണേഴ്സ്. ഓക്കെ, അപ്പൊ ബേസ് ലേണേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അതിനെ ഇംപ്ലിമെന്റ് ചെയ്യുമ്പം ആക്യുറസി ചിലപ്പോൾ അത്ര അധികമായിരിക്കത്തില്ല. പക്ഷേ ഈ ഇൻഡിവിജ്വൽ ആക്യുറസി അധികമാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇൻഡിവിജ്വൽ ലേണേഴ്സിന്റെ കോംപ്ലക്സിറ്റി വളരെ കൂടുതലായിരിക്കും, കോസ്റ്റ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് ഈ കോംപ്ലക്സിറ്റി കുറച്ച് സിമ്പിൾ ആയിട്ട് തന്നെ നിർത്തിക്കൊണ്ട് പല സിമ്പിൾ ലേണേഴ്സിനെ ഒന്നിച്ച് കമ്പൈൻ ചെയ്തിട്ട് ആക്യുറസി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ് ഈ കമ്പൈൻഡ് ലേണേഴ്സും കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, സോ models composed of multiple learners that complement each other, which are combined to attain higher accuracy. And individual algorithms are called base learners. Each base learner is simple and reasonably accurate. Nalla accuracy illa, pakshe oru vidham kulappillada work cheyyunnundu. Together, they produce the required accuracy. Combine cheythu kayumbo, they produce the required accuracy. Okay? Now, reason why base learner may not produce accurate results. Okay, appo single learner endukondu accurate results tharunnilla ennollante chela reasons aanu. Every learner is different. Oro learner ne separate analyze cheyumbodana aa learner ne endha problem ennollathu namukku ariyanayittu pattathullu. Okay, most of the time it is these reasons. One, the learning algorithm assumption does not hold in a particular situation. അപ്പോൾ ഡേറ്റ, നമ്മളുടെ ഡേറ്റ സാമ്പിൾ അല്ലെങ്കിൽ ട്രെയിനിങ് ഡേറ്റ വെച്ചിട്ട് നമ്മൾ ലേൺ ചെയ്തപ്പോൾ നമ്മൾ എടുത്തിരുന്ന അസംഷൻസ് എല്ലാ സിറ്റുവേഷൻസിലും ആപ്ലിക്കബിൾ അല്ല എന്നുണ്ടെങ്കിൽ ദെൻ ദ സിംഗിൾ ലേണർ മേ നോട്ട് പ്രൊഡ്യൂസ് ആക്യുറേറ്റ് റിസൾട്ട്സ്. അടുത്തത്, ഇഫ് ദ പ്രോബ്ലം ഇസ് നോട്ട് അണ്ടർസ്റ്റുഡ് കറക്റ്റ്ലി വിത്ത് ഫൈനൈറ്റ് ഡേറ്റ, നമുക്ക് നമ്പർ ഓഫ് ട്രെയിനിങ് സാമ്പിൾസ് കുറവാണ്. ഓക്കെ, ഇഫ് യു ഹാവ് ലെസ് നമ്പർ ഓഫ് ട്രെയിനിങ് സാമ്പിൾസ് ഓട്ടോമാറ്റിക്കലി യു വിൽ നോട്ട് ബി ഏബിൾ ടു ലേൺ the situation completely. Okay, so our case we can have algorithms that converge for that particular data set, but pudiyoru data kodukumbodhenu it will not work correctly. Okay, now next is performance may be specific to the validation set. Nammal edutha training um validation set ilum specific aayittu irikkam results, that means overfitting nadannu. Okay, and because we don't have enough data ella case ilum namak overfitting nadakkum. ആ കേസിലും ഇൻആക്യുറേറ്റ് റിസൾട്ട്സ് കാണിക്കാം വെൻ എ ന്യൂ ഡേറ്റ കംസ് ഇൻ. ഇറ്റ് ഹാസ് ബീൻ പ്രൂവ്ഡ് ദാറ്റ് ദർ ഇസ് നോ സിംഗിൾ ലേണിംഗ് അൽഗോറിതം ദാറ്റ് വിൽ ഓൾവേസ് പ്രൊഡ്യൂസ് ദ മോസ്റ്റ് ആക്യുറേറ്റ് ഔട്ട്പുട്ട്. ഏത് ലേണിംഗ് അൽഗോറിതം യൂസ് ചെയ്താലും ദർ ഇസ് ഓൾവേസ് എ മാർജിൻ ഓഫ് എറർ. ഓക്കെ, സോ മൾട്ടിപ്പിൾ ലേണേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ദാറ്റ് മാർജിൻ ക്യാൻ ബി ഡിക്രീസ്ഡ്. ഓക്കെ, now how do we select the individual base learners? So three methods on the by which we can select base learners. We are going to look at a few of them. One, use different learning algorithms. Oro base learner na namak classification a cheyendiyadengil pala tharam classification models use cheythu namak base learner create cheyam, algorithms create cheyam. Okay, so there may be several learning algorithms to perform a given task. For example, for classification, you can use naive Bayes algorithm, decision tree algorithm, SVM algorithm, any classification algorithm. And each of them has got a different set of assumptions and therefore they will have a different set of results. Angane venangi base learners ne namukku select cheyam ore task cheyyunna different algorithms. Okay, iniyalla we can use the same algorithm but use different hyper parameters. Now hyper parameters nu njan parayumbo training time il nammal learn cheyina parameters alla hyper parameter. Some parameters are predetermined, expert determine cheyina allengil nammal trial and error vadi determine cheythu fix cheythu vechirikkina parameters neyana hyper parameter nu parayunnathu. Okay, so ore algorithm thanne nammal hyper parameter
ചെറുതായിട്ട് വേരി ചെയ്യുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരി ചെയ്യുമ്പം റിസൾട്ടും വേരി ചെയ്യാം. ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് സെയിം അൽഗോറിത്തിന്റെ ഡിഫറെന്റ് ബേസ് ലേണേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് ഈ എല്ലാ അൽഗോറിതങ്ങളും തരുന്ന റിസൾട്ടിനെ ആവറേജ് ചെയ്തിട്ട് വേരിയൻസ് അല്ലെങ്കിൽ എറർ റെഡ്യൂസ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. ഓക്കെ, ദ നെക്സ്റ്റ് മെത്തേഡ് ഇസ് യൂസ് ഡിഫറെന്റ് റെപ്രസെൻറ്റേഷൻസ് ഓഫ് ദ ഇൻപുട്ട് ഓബ്ജക്റ്റ്. അപ്പം നമ്മുടെ ഇൻപുട്ട് സ്പീച്ച് ആണെന്നുണ്ടെങ്കിൽ ആ ഇൻപുട്ടിനെ നമ്മൾ കൊടുക്കാനായിട്ട്, സി നൗ ഐ എം ടോക്കിംഗ് ടു യു, യു ക്യാൻ ഹിയർ മൈ സൗണ്ട് ആൻഡ് യു ക്യാൻ സീ ദ ഇമേജ് ഓഫ് മൈ ലിപ്സ് മൂവിങ്. ഓക്കെ, സോ രണ്ട് തരം ഇൻപുട്ടിൽ നിന്നും, ലിപ് റീഡിംഗിൽ നിന്നും ആൻഡ് ഫ്രം ദ ഓഡിയോ ഇൻപുട്ട് യു ക്യാൻ റെക്കഗ്നൈസ് ദ വേർഡ്സ്. ഓക്കെ, സോ അത് ടു ടൈപ്പ് ഓഫ് ഇൻപുട്ട്സ്. ഈ രണ്ട് ടൈപ്പ് ഓഫ് ഇൻപുട്ടിലും ഡിഫറെന്റ് അൽഗോറിതംസ് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. They have got different characteristics, different features. Appa rendum kooda separate aayittu classify cheyidittu ayinte results ne combine cheyuvaanundengil it can give you a better identification of the words that is being spoken. Okay, so in applications with multiple sources of information, you can use all of the data to extract more information and achieve higher accuracy in prediction. Okay, സോ ഒരേ ഇൻപുട്ട് തന്നെ പല സോഴ്സുകളിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാ സോഴ്സുകളും നമ്മൾ യൂസ് ചെയ്ത് നമുക്ക് ഡിഫറെന്റ് ലേണേഴ്സിനെ ലേൺ ചെയ്യിപ്പിച്ചിട്ട് അതെല്ലാം തരുന്ന റിസൾട്ടിനെ കമ്പൈൻ ചെയ്തിട്ട് പ്രെഡിക്ഷൻസ് നടത്താം, മോർ ആക്യുറേറ്റ് പ്രെഡിക്ഷൻസ് നടത്താം. ഓക്കെ, അനദർ മെത്തേഡ് ഇസ് യൂസ് ഡിഫറെന്റ് ട്രെയിനിങ് സെറ്റ്സ്. ട്രെയിനിങ് സെറ്റ്സ്, ഓക്കെ, സോ നമ്മുടെ ഇൻപുട്ട് ഡേറ്റ സെറ്റിനെ ഡിഫറെന്റ് ട്രെയിനിങ് സെറ്റ്സ് യൂസ് ചെയ്തിട്ട് ഡിഫറെന്റ് ബേസ് ലേണേഴ്സിനെ നമുക്ക് ലേൺ ചെയ്യിക്കാനായിട്ട് കഴിയും. ഓക്കെ, നൗ സപ്പോസിംഗ് വി ഹാവ് ഗോട്ട് എ ട്രെയിനിങ് സെറ്റ് ആൻഡ് നമുക്ക് ഇതിനെ മൾട്ടിപ്പിൾ ട്രെയിനിങ് സെറ്റ്സ് ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ വി ക്യാൻ സിംപ്ലി പിക്ക് റാൻഡം സാമ്പിൾസ് ഫ്രം ദി ഒറിജിനൽ ഡേറ്റ സെറ്റ്. ഓക്കെ, അങ്ങനെ റാൻഡം സാമ്പിൾസ് നമ്മൾ പിക്ക് ചെയ്യുന്ന ട്രെയിനിങ് സെറ്റിൽ നിന്ന് പിക്ക് ചെയ്ത് സാമ്പിൾസ് ആയിട്ട് പല പ്രാവശ്യം യൂസ് ചെയ്യുന്നതിനാണ് ബാഗി എന്ന് പറയുന്നത്. സോ ഈച്ച് ലേണർ ക്യാൻ ബി ട്രെയിൻഡ് വൺ ആഫ്റ്റർ ദി അതർ സോ ദാറ്റ് ദ ഇൻസ്റ്റൻസസ് on which the preceding, that is ഒരു ബേസ് ലേണർ ഉപയോഗിച്ച ട്രെയിനിങ് സെറ്റ് അല്ല മറ്റേ ബേസ് ലേണിംഗ് ലേണർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ബേസ് ലേണറിന്റെ ആക്യുറസി ഡിഫറെന്റ് ആയിരിക്കും. എന്നിട്ട് ഇതിനെല്ലാം കമ്പൈൻ ചെയ്യുമ്പോൾ ബെറ്റർ ആക്യുറസി കാണിക്കാനായിട്ട് പറ്റും. അനദർ മെത്തേഡ് ദറ്റ് വി ക്യാൻ യൂസ് ഇസ് ദറ്റ് ആദ്യത്തെ ബേസ് ലേണർ ഏതൊക്കെ ഇൻസ്റ്റൻസസിനെ ആണോ തെറ്റായിട്ട് ക്ലാസിഫൈ ചെയ്തത് ആ ഇൻസ്റ്റൻസസിന് കൂടുതൽ എംഫസിസ്, അത് മാത്രമെന്നല്ല അതിന് കൂടുതൽ എംഫസിസ് കൊടുത്തോണ്ട് നമുക്ക് അടുത്ത ട്രെയിനിങ് സെറ്റിനെ ലേൺ, സോറി, ബേസ് ലേണറിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാം. ഓക്കെ, സോ ദിസ് ഇസ് കോൾഡ് ബൂസ്റ്റിംഗ് ആൻഡ് കാസ്കേഡിങ്. എറർ ഉള്ളത് കൂടുതൽ കൊടുക്കുമ്പം അതിനെ ആ എറർ ആയിട്ടുള്ള ഡേറ്റയെ കറക്റ്റ് ആയിട്ട് ലേൺ ചെയ്യാനായിട്ടുള്ള ചാൻസ് കൂടുതൽ കൊടുക്കുക. ആൻഡ് പല പ്രാവശ്യം ചെയ്യുന്നതുകൊണ്ടാണ് അതിനെ കാസ്കേഡിങ് എന്ന് പറയുന്നത്. സോ എക്സാമ്പിൾസ്, ബൂസ്റ്റിംഗ് ആൻഡ് കാസ്കേഡിങ് മെത്തേഡ് ഇസ് വൺ എക്സാമ്പിൾ ഓഫ് ദിസ്. Okay, now the partitioning of the training sample can also be done based on locality. ഒരു ഇൻപുട്ട് സ്പേസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കുറേ ഐറ്റംസ് ഒരു സ്പേസിൽ ക്ലബ്ഡ് ആയിരിക്കും, വേറെ കുറേ ഐറ്റംസ് വേറൊരു സ്പേസിൽ ക്ലബ്ഡ് ആയിരിക്കും, വേറെ കുറേ ഐറ്റംസ് വേറൊരു സ്പേസിൽ ക്ലബ്ഡ് ആയിരിക്കും. അങ്ങനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു ഡേറ്റ സെറ്റിൻ്റെ ഉള്ളിൽ തന്നെ ക്ലസ്റ്റേഴ്സിൻ്റെ നോക്കി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദാറ്റ് ഇസ് ടേക്കിംഗ് ട്രെയിനിങ് സാമ്പിൾസ് ബേസ്ഡ് ഓൺ ലോക്കാലിറ്റി. ഓക്കെ, സോ ആ ലോക്കൽ ആയിട്ടുള്ള കൂടുതൽ ഡേറ്റ ഒരു ബേസ് ലേണറിന് കൊടുക്കുമ്പോൾ ആ ഇൻസ്റ്റൻസസിനെ മോർ ആക്യുറേറ്റ് ആയിട്ട് ലേൺ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എല്ലാ ലോക്കൽ ഏരിയാസ് ലോക്കാലിറ്റിയിലും ഉള്ള എലമെന്റ്സ് നമ്മൾ എടുത്തു കഴിയുമ്പം ഈ കോമ്പിനേഷൻ ഓഫ് ദ ബേസ് ലേണേഴ്സ് വിൽ ലേൺ ദ ഹോൾ ഡേറ്റ സെറ്റ് ആക്യുറേറ്റ്ലി. ഓക്കെ, അടുത്തത് മൾട്ടി എക്സ്പേർട്ട് കോമ്പിനേഷൻ മെത്തേഡ്സ്. മൾട്ടി എക്സ്പേർട്ട് കോമ്പിനേഷൻ മെത്തേഡ്സ്, ദിസ് ഇസ് സിംപ്ലി എല്ലാ ബേസ് ബേസ് ലേണേഴ്സും ആർ വർക്കിംഗ് ഇൻ പാരലൽ. ഓക്കെ, ഓൾ ആർ ട്രെയിൻഡ്, എല്ലാം സെയിം ട്രെയിനിങ് ഡേറ്റ വെച്ച് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു. ദെൻ പുതിയ ഇൻസ്റ്റൻസ് വാലിഡേഷൻ സെറ്റ് ഇസ് ഗിവൺ ടു ഇറ്റ് ആൻഡ് ദെൻ ദേ ഗിവ് ദിയർ റിസൾട്ട്സ്. എല്ലാം ഓരോ റിസൾട്ട് തരും. ഓക്കെ, എന്നിട്ട് ഏറ്റവും ഹയസ്റ്റ് വാല്യൂ ഏത് ക്ലാസ്സിലേക്കാണോ വന്നിരിക്കുന്നത് അതിലേക്ക് നമ്മൾ ക്ലാസിഫൈ ചെയ്യും. ദിസ് ടെക്നിക്ക് ഇസ് കോൾഡ് വോട്ടിംഗ് മെത്തേഡ്. ഓക്കെ, എല്ലാ ഇൻഡിവിജ്വലി അവരുടെ ആൻസർ പറയുന്നു, എന്നിട്ട് ഏറ്റവും കൂടുതൽ ഏത് ആൻസറിനാണോ കിട്ടിയിരിക്കുന്നത് ആ ആൻസർ ആയിരിക്കും നമ്മൾ ഫൈനൽ ആൻസർ ആയിട്ട് എടുക്കുന്നത്. ഓക്കെ, ദെൻ മൾട്ടി സ്റ്റേജ് കോമ്പിനേഷൻ മെത്തേഡ്സ്. ഓക്കെ, ദിസ് ഇസ്
സീരിയൽ അപ്രോച്ച്, നേരത്തെ ഞാൻ പറഞ്ഞ ബൂസ്റ്റിംഗ് മെത്തേഡിന്റെ ഒരു മെത്തേഡാണിത്, സീരിയൽ അപ്രോച്ച്. ദ നെക്സ്റ്റ് ബേസ്, ആദ്യത്തെ ബേസ് ലേണറിനെ നമ്മൾ പഠിപ്പിച്ചു. നെക്സ്റ്റ് ബേസ് ലേണറിനെ മറ്റേ കേസിൽ, ബൂസ്റ്റിംഗിന്റെ കേസിൽ, വി ഗിവിങ് എംഫസിസ് ടു ദ ഡേറ്റ വിച്ച് വാസ് ക്ലാസിഫൈഡ് റോങ്ലി ഇൻ ദ ഫസ്റ്റ് ബേസ് ലേണർ. ഇവിടെ അങ്ങനെയല്ല ചെയ്യുന്നത്. അടുത്ത ബേസ് ലേണറിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പം വി ആർ ട്രെയിനിങ് ദാറ്റ് വിത്ത് ഓൺലി ദോസ് ഇൻസ്റ്റൻസസ് വിച്ച് വാസ് പ്രീവിയസ്ലി നോട്ട് ആക്യുറേറ്റ്ലി ക്ലാസിഫൈഡ്. ഓക്കെ, അങ്ങനെ അടുത്ത ബേസ് ലേണറിനെ ക്ലാസിഫൈ ചെയ്യുമ്പോൾ ഈ രണ്ടും കറക്റ്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാത്തതാണ് അടുത്തത് ക്ലാസിഫൈ ട്രെയിൻ ചെയ്യിപ്പി അടുത്തതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ വി കീപ് ഡൂയിങ് ടിൽ വി ഗെറ്റ് ദ ഡിസയർഡ് എമൗണ്ട് ഓഫ് ആക്യുറസി. ഓക്കെ, നൗ പല ബേസ് ലേണേഴ്സ് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം ഇൻ കോമ്പിനേഷൻ എന്നുള്ളത് കിട്ടി. ഓക്കെ, ഇനി ഒത്തിരി ബേസ് ലേണേഴ്സ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പല റിസൾട്ട്സ് നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഈ റിസൾട്ട്സിനെ കമ്പൈൻ ചെയ്യുന്നത് എങ്ങനെയാണ്, എന്നാലല്ലേ കമ്പൈൻഡ് മോഡൽ എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. സോ ഹൗ ഡു വി കമ്പൈൻ ദ റിസൾട്ട്സ്? വൺ ഈസി മെത്തേഡ് ഇസ് വോട്ടിംഗ്. ഓക്കെ, ഈ വോട്ടിംഗ് തന്നെ ചെയ്യാനായിട്ട് ബൈനറി ക്ലാസിഫിക്കേഷൻ ആയിട്ടും നമുക്ക് ചെയ്യാം, മൾട്ടി ക്ലാസിഫിക്കേഷൻ ആയിട്ടും നമുക്ക് ചെയ്യാം. ബൈനറി ക്ലാസിഫിക്കേഷൻ വോട്ടിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഓരോ ബേസ് ലേണറിനും, ദർ മൈറ്റ് ബി എൽ ബേസ് ലേണേഴ്സ്, ഓരോ ബേസ് ലേണറിന്റെയും ഔട്ട്പുട്ട് ഇസ് ഐദർ മൈനസ് വൺ ഓർ പ്ലസ് വൺ. ഓക്കെ, സോ ഒരു ഇൻസ്റ്റൻസ്, ഈച്ച് ഇൻസ്റ്റൻസ് എക്സ് വിൽ ബി ഗിവൺ എ മൈനസ് വൺ ലേബൽ ഓർ എ പ്ലസ് വൺ ലേബിൾ. ഓക്കെ, എന്നിട്ട് ഈ മൈനസ് വൺ ലേബിൾ അല്ലെങ്കിൽ പ്ലസ് വൺ ലേബിൾ എൽ ക്ലാസിഫയേഴ്സ് ഉണ്ടെങ്കിൽ ഈ എൽ ക്ലാസിഫയേഴ്സിന് എത്ര എണ്ണം മൈനസ് വൺ ആയിട്ട് ക്ലാസിഫൈ ചെയ്തു എക്സിനെ, എത്ര എണ്ണം പ്ലസ് വൺ ആയിട്ട് ക്ലാസിഫൈ ചെയ്തു എക്സിനെ എന്ന് നമ്മൾ നോക്കുന്നു. എന്നിട്ട് ഏറ്റവും കൂടുതൽ ഏത് പ്ലസ് വണ്ണിനാണോ കിട്ടിയിരിക്കുന്നത്, മൈനസ് വണ്ണിനാണോ കിട്ടിയിരിക്കുന്നത് എന്നുള്ളത് ചെക്ക് ചെയ്യുന്നു. ആൻഡ് ഇഫ് പ്ലസ് വൺ ഇസ് ദ ഹയസ്റ്റ് കൗണ്ട്, ദാറ്റ്സ് കോൾഡ് വോട്ടിംഗ് മെത്തേഡ്. എക്സിനെ പ്ലസ് വൺ ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു. ഓക്കെ, സിമ്പിൾ ബൈനറി ക്ലാസിഫിക്കേഷൻ. സപ്പോസിംഗ് വി ഹാവ് എ മൾട്ടി ക്ലാസ് പ്രോബ്ലം. ഇപ്പം നമുക്ക് വൺ ഓർ മൈനസ് വണ്ണോ പ്ലസ് വണ്ണോ ഒന്നോ രണ്ട് ക്ലാസ് അല്ല ഉള്ളത്, നമുക്ക് മൾട്ടിപ്പിൾ ക്ലാസസ് ഉണ്ട്, എൻ ക്ലാസസ് ഉണ്ട് എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിനെ ഒന്ന് സ്ലൈറ്റ്ലി മോഡിഫൈ ചെയ്തിട്ട് ഈച്ച് ബേസ് ലേണർ, എൽ ബേസ് ലേണേഴ്സ് ഉണ്ട്, ഈച്ച് ബേസ് ലേണർ ഇസ് ഗിവൺ ദ ടെസ്റ്റ് ഇൻസ്റ്റൻസ് എക്സ്, ഈച്ച് ബേസ് ലേണർ ഗിവ്സ് എ ലേബിൾ ടു എക്സ്. ഓക്കെ, ദാറ്റ് ലേബിൾ ക്യാൻ ബി ഫ്രം സി വൺ ടു സി എൻ. ഇപ്പൊ നമ്മുടെ സാധാരണ വോട്ടിംഗ് ഒന്നി കൂടുതൽ കാൻഡിഡേറ്റ്, രണ്ടി കൂടുതൽ കാൻഡിഡേറ്റ്സ് ഉണ്ടേ നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ. എന്നിട്ട് ഈ ലേണേഴ്സിന്റെ എല്ലാം ഓരോ ലേണറിലും ഏത് ക്ലാസ്സിലേക്കാണ് വോട്ട് പിന്നെ ഡിസിഷൻ തന്നിരിക്കുന്നതെന്ന് നോക്കും. എന്നിട്ട് ഏറ്റവും ഹയസ്റ്റ് നമ്പർ ഏത് ക്ലാസ്സിനാണോ ഉള്ളത് ആ ക്ലാസ്സായിട്ടായിരിക്കും എക്സിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഓക്കെ, സോ മാക്സിമം വോട്ട് മെത്തേഡ് ഈസ് യൂസ് ടു ക്ലാസിഫൈ എക്സ്. ഓക്കെ, നൗ അനദർ മെത്തേഡ് ഈസ് റിഗ്രഷൻ. വോട്ടിംഗിൽ തന്നെ അനദർ മെത്തേഡ് ഇസ് റിഗ്രഷൻ. ഓക്കെ, റിഗ്രഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു വാല്യൂ ആണ് വേണ്ടത്, വി വോണ്ട് ടു പ്രെഡിക്റ്റ് എ വാല്യൂ വൈ. ഓക്കെ, സോ ദർ ആർ എൽ ബേസ് ലേണേഴ്സ്, ഫോർ പ്രെഡിക്റ്റിംഗ് ദ വാല്യൂ വൈ, ഈച്ച് ബേസ് ലേണർ ഗിവ്സ് വൺ വാല്യൂ വൈ ഓഫ് ഐ. അപ്പോൾ ക്യാപിറ്റൽ എൽ ലേണേഴ്സ് ഉണ്ടെങ്കിൽ ആദ്യത്തെ ബേസ് ലേണറിന്റെ ആൻസർ വൈ വൺ ആയിരിക്കും, സെക്കൻഡ് ബേസ് ലേണറിന്റെ വാല്യൂ വൈ ടു ആയിരിക്കും, എക്സെട്ര വൈ എൽ വരെ ഉണ്ടായിരിക്കും. എന്നിട്ട് ഈ എല്ലാ വാല്യൂസും കൂടെ ക്ലബ് ചെയ്യാനായിട്ട് ഒരു സിമ്പിൾ വെയ്റ്റഡ് സം നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, സോ ഈച്ച് ലേണർ വിൽ ഹാവ് എ വെയ്റ്റ് അസോസിയേറ്റഡ് വിത്ത് ഇറ്റ്. ദിസ് വെയ്റ്റ് ഹാസ് ടു ബി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. ആൻഡ് വൺ കൺസ്ട്രെയിൻ്റ് ഇസ് ദർ, ഈ എല്ലാ വെയ്റ്റുകളും കൂടെ ആഡ് ചെയ്യുമ്പം വൺ ആയിരിക്കണം ഫൈനൽ ആൻസർ. ഓക്കെ, ആൻഡ് വെയ്റ്റഡ് സം എടുത്തിട്ട് ഏത് വാല്യൂ ആണോ നമുക്ക് വൈക്ക് കിട്ടുന്നത് ആ വാല്യൂ ആണ് നമ്മുടെ വൈയുടെ വാല്യൂ. ഓക്കെ, സിമ്പിൾ വോട്ടിംഗ് സ്കീമിൽ വെയ്റ്റ് അസൈൻ, സിമ്പിൾ വോട്ടിംഗ് സ്കീം എന്ന് വെച്ചാൽ ഈക്വൽ വെയ്റ്റേജാണ്. ഓക്കെ, സോ വോട്ട് അസൈൻ ചെയ്യാൻ വേണ്ടി, വെയ്റ്റ് അസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു, ദാറ്റ് ഇസ് ഇഫ് എൽ ഇസ് വൺ ദെൻ ദ ഹോൾ വെയ്റ്റേജ് വിൽ ബി ഫോർ വൺ ലേണർ, ഇഫ് എൽ ഇസ് ടു ദെൻ ഇറ്റ് വിൽ ബി വൺ ബൈ ടു. ഓക്കെ, അങ്ങനെ ഈക്വൽ വെയ്റ്റ് കൊടുക്കുന്നതിനാണ് ഈ സിമ്പിൾ വോട്ടിംഗ് സ്കീം എന്ന് പറയുന്നത്. ഓക്കെ, നൗ വോട്ടിംഗ് മെത്തേഡ് കഴിഞ്ഞു. വൺ വേ ഓഫ് കമ്പൈനിങ് ദ റിസൾട്ട്സ് ഇസ് യൂസിങ് ദ വോട്ടിംഗ് മെത്തേഡ്. അനദർ വേ ഇൻ വിച്ച് വി കൻ
use the combined model is called bagging. Ippa nerthe njan ningalodu parnu thannu endana bagging. Base learners are made different by training them over slightly different training sets. Okay, appon nammude same learner aanu use cheynathu. Aa same learner like thanne nammal training set cherudayittu modify cheythu input aayittu kodukkunu. Adineyana bagging ennu parayunnathu. Okay, now bagging ennu parayunnathu, we are from the same training data set, we are taking random samples to train a particular learner. That is overall aayittu adine bagging ennaanu parayunnathu. A bagging is bootstrap method if the sampling is done with replacements. Nammal nerthe kandittulladana sampling is done given a training set x of size capital N. Appa namakku vendiya training set inde size capital N aanu, and nammude training set ennu parayunnathu x aanu. Ee x il ninnum oro pravasham train cheyandeppulum n items ne n data ye adil ninnum random aayittu draw cheyyum. And oro pravasham we are replacing all the data which we have taken. So adutha pravasham ide polatha similar data set kittanayittu chance undu. Okay, and each base learner is trained using one of the samples. Okay, one of that set of samples. Okay, now what is an unstable learning algorithm? Cheri onnu rendu data set allengi instances oru sample set ini maarumba thanne output valare difference kaanikkunnundengil, that kind of learning algorithm is called an unstable learning algorithm. And sadharana gathiyil nammal unstable aayittulla learning algorithms small changes in the data set thanne for our decision trees and for neural networks. Okay, sample cherudanundengil cheriya cheriya changes sample varumbathenum namukku kittunna output model ennu parayunnathu valare different aayirikkum. Okay, so they are examples of unstable learners. Okay, innittu ee learners idellam cheriya ട്രെയിനിങ് സെറ്റിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് ഡിഫറെന്റ് ലേണേഴ്സിനെ നമുക്ക് കിട്ടുക. ഓക്കെ, സോ നമുക്ക് പല ലേണേഴ്സിനെ കിട്ടുന്നു. ഈ ലേണേഴ്സിന്റെ എല്ലാം ആവറേജ് അല്ലെങ്കിൽ മീഡിയൻ എടുത്തിട്ട് ഫൈനൽ ഔട്ട്പുട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. ഓക്കെ, ആവറേജ് അല്ലെങ്കിൽ മീഡിയൻ എടുത്തിട്ട് ഫൈനൽ ഔട്ട്പുട്ട് കാൽക്കുലേറ്റ് ചെയ്യും. ദിസ് മെത്തേഡ് ഇസ് ഓൾസോ യൂസ്ഡ് ഫോർ ക്ലാസിഫിക്കേഷൻ ആൻഡ് റിഗ്രഷൻ. ഓക്കെ, അടുത്തത് ബൂസ്റ്റിംഗ്. ബൂസ്റ്റിംഗിൽ ഞാൻ നേരത്തെ പറഞ്ഞു എന്താ ബൂസ്റ്റിംഗ് എന്നുള്ളത്. ബൂസ്റ്റിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രെയിനിങ് ഡേറ്റ സെറ്റ് എടുത്തിട്ട് നമ്മൾ ഒരു ലേണറിനെ ലേൺ ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ലേണർ തെറ്റായിട്ട് ക്ലാസിഫൈ ചെയ്യുന്ന ഇൻസ്റ്റൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ അടുത്തൊരു ലേണറിനെ ലേൺ ചെയ്യിപ്പിച്ചു. ആ രണ്ടിലും എററായിട്ട് ക്ലാസിഫൈ ചെയ്തതിനെ എടുത്തിട്ടായിരിക്കും മൂന്നാമത്തേനെ ലേൺ ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഓക്കെ, സോ വി ജനറേറ്റ് കോംപ്ലിമെന്ററി ബേസ് ലേണേഴ്സ് on the mistakes of the previous base learners. Original algorithm, supposing we generate three, the aadyam propose cheyidappa boosting propose cheyidappa avaru engane propose cheyide nu vachu kanya moonu weak base learners undu, moonindeyum error ennu parayunnu somewhere close to 0.5. 0.5 nu vacha 50-50 correct aaganulla chance aanu endu artham, and that's not a good learner. Okay, so adiru close aayittulla moonu weak base learners eduthu. എന്നിട്ട് ഈ ബൂസ്റ്റിംഗ് മെത്തേഡ് ഒരെണ്ണം എറർ ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നതിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് സെക്കൻഡിലെ ലേൺ ചെയ്യുമ്പോൾ അത് രണ്ടും എറർ ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നതിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മൂന്നാമത്തെ ലേൺ ചെയ്യിപ്പിച്ചു. ഓക്കെ, എന്നിട്ട് ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്തപ്പം ടോട്ടൽ എറർ എന്ന് പറയുന്നത് ഇസ് ആർബിട്രറി വെരി സ്മോൾ വാല്യൂ. അതാണ് ആ പേപ്പറിൽ പ്രൂവ് ചെയ്തത്. ഓക്കെ, സോ ദാറ്റ് മെത്തേഡ് ഇസ് കോൾഡ് ബൂസ്റ്റിംഗ്. Okay, now here algorithm, yani ipo parna anna algorithm thanneyana. Look what they are doing. Moonu weak learners undu, d1 d2 d3, and there is a training data set x. Ee x ine moonayittu randomly divide cheyunu x1 x2 x3. Okay, bagging method aayirikkum with replacement aayirikkam. We have got three data sample sets, training data sets x1 x2 and x3. So first train the data with d1 and x1. Okay, x1 koduthu d1 ine train cheyipichu. Adutha pravasham give x2 also to d1 and learn that.
അത് കഴിഞ്ഞിട്ട് ടേക്ക് ഓൾ ദ മിസ്ക്ലാസിഫൈഡ് ഇൻസ്റ്റൻസസ്. ഡി വൺ ഏതൊക്കെ ഇൻസ്റ്റൻസസ് ആണോ എക്സ് വണ്ണിലും എക്സ് ടുവിലും മിസ്ക്ലാസിഫൈ ചെയ്യുന്നത്, അതിനെ എല്ലാം എടുത്തിട്ട് ആൻഡ് വി ഓൾസോ ഗിവ് ദി കറക്റ്റ് ഇൻസ്റ്റൻസസ് ഫ്രം എക്സ് ടു. അപ്പൊ വേറൊരു ഡേറ്റ സെറ്റിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് അതിനെയാണ്, അപ്പൊ ഇവിടെ എന്തോ നമ്മൾ ചെയ്തിരിക്കുന്നത്, ഈ എക്സ് വണ്ണിലും എക്സ് ടുവിലും തെറ്റായിട്ട് ക്ലാസിഫൈ ചെയ്തതെല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ എക്സ് ടുവിന്റെ കറക്റ്റ് ആയിട്ട് ക്ലാസിഫൈ ചെയ്ത സെറ്റിനെയും കൂടെ എടുത്തു. സോ എംഫസിസ് ഇസ് ഓൺ ദി എറർ ആയിട്ട് ക്ലാസിഫൈ ചെയ്ത് ഡി വൺ എറർ ആയിട്ട് ക്ലാസിഫൈ ചെയ്ത ഡേറ്റ സെറ്റ് ആണ് എംഫസൈസ് ചെയ്യുന്നത്. എന്നിട്ട് അതിനെ ഡി ടുവിലേക്ക് കൊടുത്തു. അടുത്ത പ്രാവശ്യം എക്സ് ത്രീ ഇസ് ഫെഡ് ഇൻ ടു ബോത്ത് ഡി വൺ ആൻഡ് ഡി ടു ആൻഡ് ഓൾ ദോസ് ഇൻസ്റ്റൻസസ് വെയർ ആ എക്സ് ത്രീ കൊടുത്തപ്പം ഡി വണ്ണും ഡി ടുവും ഒരെണ്ണം പറയുന്നു ഇന്ന ക്ലാസ്സാണ് മറ്റേത് പറയുന്നു വേറെ ക്ലാസ്സാണ്, അതിനെ എല്ലാം കൂടെ എടുത്തിട്ട് ഡി ത്രീയിലേക്ക് കൊടുക്കുന്നു. ഓക്കെ, സോ ഈ ഈ രീതിയിൽ ചെയ്യുന്നതിനാണ് ഇനീഷ്യലി ബൂസ്റ്റിംഗ് അൽഗോറിതം ഈ രീതിയിലാണ് ചെയ്തത്. എന്നിട്ട് ഈ ടെസ്റ്റിന്റെ സമയത്ത് വി ഗിവ് ദ ഇൻസ്റ്റൻസ് ടു ഡി വൺ ആൻഡ് ഡി ടു. ആദ്യം അങ്ങനെ ചെയ്യുന്നത് ഡി വണ്ണും ഡി ടുവിലേക്ക് കൊടുക്കും. ഡി വണ്ണും ഡി ടുവും സെയിം ക്ലാസ് ആണ് ക്ലാസിഫൈ ചെയ്യുന്നതെങ്കിൽ അതാണ് ആൻസർ. ഡി ത്രീ പിന്നെ ചെയ്യുന്നില്ല. ഓക്കെ, അഥവാ ഡി വണ്ണും ഡി ടുവും ഈ ടെസ്റ്റ് ഇൻസ്റ്റൻസിൽ ഡിഫറെൻ്റ് ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതെങ്കിൽ ഡി ത്രീന്റെ ത്രീയിലും കൂടെ ഈ ടെസ്റ്റ് ഇൻസ്റ്റൻസിനെ കൊടുക്കുന്നു. ഡി ത്രീ എന്തായിട്ടാണോ ക്ലാസിഫൈ ചെയ്യുന്നത് അതാണ് ഔട്ട്പുട്ടായിട്ട് എടുക്കുന്നത്. ദിസ് ഇസ് ഹൗ ടെസ്റ്റിംഗ് ഇസ് ഡൺ. ഓക്കെ, നൗ ഡിസഡ്വാൻറ്റേജസ്. ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് നമുക്ക് ഒരു ട്രെയിനിങ് ചെയ്ത് കറക്റ്റായിട്ട് ഒരുവിധം കറക്റ്റായിട്ട് ആൻസേഴ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ ലാർജ് ഡേറ്റ സാമ്പിൾസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ട്രെയിനിങ് ഡേറ്റ സാമ്പിൾ എക്സ് എന്ന് പറയുന്നത് ലാർജ് ആയിരിക്കണം. ഓക്കെ, ബട്ട് ദർ ഇസ് എ ബൂസ്റ്റിംഗ് അൽഗോറിതം കോൾഡ് അഡാപ്റ്റീവ് ബൂസ്റ്റിംഗ് അൽഗോറിതം വിച്ച് വാസ് ട്രെയിൻഡ് യൂസിംഗ് ദിസ് ബൂസ്റ്റിംഗ് മെത്തേഡ് and it improved the algorithm that uses the trains by train using the same training set over and over. Okay, so velliya large training data set allelum ee x ne thanne pala reethiyil koduthu koduthu aa training oru vidham accurate aayittu kittunnundu. Okay, adaboost can also combine an arbitrary number of base learners, not just 3. So it is an improved version of the boosting algorithm. Okay, now we are going to look at ensemble learning. Ensemble learning means combination of different learners. Okay, so we create different models for solving a particular problem given a data. Combine the models created to produce improved results. Models can be created using different algorithms or same algorithms with different splits of data sets to be trained or different hyperparameter values. ഓക്കെ, സോ നമ്മൾ നേരത്തെ കണ്ട ആ കോമ്പിനേഷൻ തന്നെ ഒന്നുകൂടെ നമ്മൾ കാണുകയാണ്. ഓക്കെ, മോഡൽസ് ആർ കമ്പൈൻഡ് ബൈ യൂസിങ് വോട്ടിംഗ്, വെയ്റ്റഡ് വോട്ടിംഗ്, ആവറേജിങ് ഓർ വെയ്റ്റഡ് ആവറേജിങ്. ഓക്കെ, സോ ഇപ്പൊ കണ്ട എല്ലാ കാര്യങ്ങളും വീണ്ടും അവർ ഒരുമിച്ചാക്കിയിട്ട് പുതിയൊരു പേര് കൊടുത്തിരിക്കുകയാണ് ആൻസാമ്പിൾ ലേണിംഗ്. ഓക്കെ, വൺ എക്സാമ്പിൾ ഓഫ് ആൻസാമ്പിൾ ലേണിംഗ് which is very successfully used in many applications of machine learning is random forest. Okay, random forest nu vechaynale nammal same training data use cheythu different combinations of variables, appo ende training data setil 10 variables undu allei 10 features undu nu vicharikka, yan at a time 7 feature maatrame edukkunnullu, 10 undu ende data setil, pakshe at a time ഞാൻ 7 ഫീച്ചേഴ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ഫീച്ചേഴ്സിനെ ഞാൻ റാൻഡം ആയിട്ട് അങ്ങ് സെലക്ട് ചെയ്യുക, ഓർ സം അതർ മെത്തേഡ് യൂസ് ചെയ്ത് ഞാൻ സെലക്ട് ചെയ്യുക. ഓക്കെ, 7 റാൻഡം ആയിട്ട് ഞാൻ ഈ 10 നിന്ന് സെലക്ട് ചെയ്യുമ്പോൾ എല്ലാ പ്രാവശ്യവും ഇഫ് ഐ ഹാവ് ഗോട്ട് 3 ആണ് ഞാൻ നമ്പർ ഓഫ് ട്രീസ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഓരോ പ്രാവശ്യം ഫീച്ചർ സെറ്റ് ഡിഫറെന്റ് ആയതുകൊണ്ട്, കോമ്പിനേഷൻ ഓഫ് ദ ഫീച്ചേഴ്സ് ഡിഫറെന്റ് ആയതുകൊണ്ട് ഐ വിൽ ഗെറ്റ് എ ഡിഫറെന്റ് ട്രീ, ഡിസിഷൻ ട്രീ. ഓക്കെ, അങ്ങനെ എനിക്ക് പല സെപ്പറേറ്റ് ഡിസിഷൻ ട്രീസ് ക്രിയേറ്റ് ചെയ്യാം. എന്നിട്ട് എനിക്കൊരു ടെസ്റ്റ് ഇൻസ്റ്റൻസ് കിട്ടുമ്പം ഞാൻ ഈ എല്ലാ ട്രീസിലേക്കും ആ ഇൻസ്റ്റൻസ് കൊടുക്കും. ഓരോ ട്രീയും ഒരു പർട്ടിക്കുലർ ഔട്ട്പുട്ട് തരും, ഒരു ക്ലാസ് തരുന്ന ഔട്ട്പുട്ടായിട്ട് തരും ഫ്രം ദ ടെസ്റ്റ് ഇൻസ് ഫോർ ദ ടെസ്റ്റ് ഇൻസ്റ്റൻസ് ദാറ്റ് ഐ ഹാവ് ഗിവൻ.
എന്നിട്ട് സിമ്പിൾ മെജോറിറ്റി വോട്ടിംഗ് യൂസ് ചെയ്ത് ഒരു എനി അതർ കമ്പൈൻ ചെയ്യാനുള്ള ഒത്തിരി മെത്തേഡ്സ് ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഈ ഔട്ട്പുട്ടിനെ നമുക്ക് കമ്പൈൻ ചെയ്തിട്ട് ഫൈനൽ ക്ലാസ്സിനെ ഡിസൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ദാറ്റ് ഇസ് ദ ജനറൽ മെത്തേഡ്. ഇനി അൽഗോറിതം ജസ്റ്റ് നോക്കാം. Random forest algorithm generates many classification trees. Each tree is generated as follows. If the number of examples in the training set is capital N, okay, otta examples enikku ullathu capital, sorry, examples enikku vendiyathu capital N aanu. Ani njan endo cheyyunnathu, ende original data set cheyina random aayittu njan N samples ne pick cheyyum. That aa N samples vechittu njan pal njan oru tree create cheyyum. അടുത്ത പ്രാവശ്യം ഈ എന്നിനെ എല്ലാം വീണ്ടും തിരിച്ചിട്ടിട്ട് ഐ വിൽ അഗെയിൻ ടേക്ക് എൻ സാമ്പിൾസ്. ഓക്കെ, എന്നിട്ട് ആ എൻ സാമ്പിൾസ് വെച്ചിട്ട് അടുത്ത ട്രീ ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, സോ ആ രീതിയിൽ എനിക്ക് ചെയ്യാം, എൻ സാമ്പിൾസ് എനിക്ക് സെലക്ട് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാം. ഈ എൻ സാമ്പിൾസ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ബി നോക്കിക്കഴിഞ്ഞാൽ ഓരോ സാമ്പിളിൽ എൻ എം ക്യാപിറ്റൽ എം വേരിയബിൾസ് ഉണ്ടെങ്കിൽ ആ ക്യാപിറ്റൽ എം എല്ലാ ഇൻപുട്ട് വേരിയബിൾസും കൂടെ ഞാൻ ഓരോ പ്രാവശ്യം ട്രീ ജനറേറ്റ് ചെയ്യാൻ എടുക്കുന്നില്ല, പകരം സ്മോൾ എം നമ്പർ ഓഫ് വേരിയബിൾസ് ഔട്ട് ഓഫ് ദ ക്യാപിറ്റൽ എം. ഓക്കെ, സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാപിറ്റൽ എം 10 ആണെങ്കിൽ ഞാൻ 7 മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ, സോ ഈ ഓരോ എൻ എക്സാമ്പിൾസ് എടുക്കുമ്പോൾ ഡിഫറെന്റ് നമ്പർ ഓഫ് ഫീച്ചേഴ്സ് ആണ് ഞാൻ, ഡിഫറെന്റ് കോമ്പിനേഷൻ ഓഫ് ഫീച്ചേഴ്സ് ആണ് ഞാൻ എടുക്കുന്നത് ട്രീനെ ജനറേറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, സോ ഫീച്ചേഴ്സ് ചേഞ്ച് ചെയ്യുമ്പോഴും വാല്യൂ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് വി know our how the split എങ്ങനെയാണ് ഡിസിഷൻ എടുക്കുന്നത്, ടു വിച്ച് വേരിയബിൾ മസ്റ്റ് ബി യൂസ്ഡ് ടു സ്പ്ലിറ്റ് ദ ട്രീ. ഓക്കെ, സോ ഏതെങ്കിലും ഒരു അൽഗോറിതം യൂസ് ചെയ്ത് സ്പ്ലിറ്റിംഗ് ചെയ്ത് നമ്മൾ ഡിസിഷൻ ട്രീസ് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ ദിസ് ദ നമ്പർ ഓഫ് ട്രീസ് വിൽ ബി ക്രിയേറ്റഡ് ആൻഡ് ഇറ്റ് വിൽ ബി ഗ്രോൺ ടു ആസ് മച്ച് ലെങ്ത് ആസ് പോസിബിൾ. ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് യൂസ് ചെയ്ത് നമ്മൾ ആ മൾട്ടിപ്പിൾ ട്രീസിനെ ക്രിയേറ്റ് ചെയ്തു. വൺസ് മൾട്ടിപ്പിൾ ട്രീസ് ആർ ക്രിയേറ്റഡ്, വെൻ എ ന്യൂ ഇൻസ്റ്റൻസ് കംസ് ആ ഇൻപുട്ട് വെക്ടറിന് ഞാൻ ഓരോ ട്രീയിലേക്കും ഇൻപുട്ട് ആയിട്ട് കൊടുക്കുന്നു. ടു ക്ലാസിഫൈ എ ന്യൂ ഒബ്ജക്ട് ഫ്രം എൻ ഇൻപുട്ട് വെക്ടർ, പുട്ട് ദ ഇൻപുട്ട് വെക്ടർ ഡൗൺ ഈച്ച് ഓഫ് ദ ട്രീ ഇൻ ദ ഫോറസ്റ്റ്. ഈച്ച് ട്രീ വിൽ ഗിവ് എ ക്ലാസിഫിക്കേഷൻ, ഒരു ക്ലാസ് കിട്ടും. ആൻഡ് ദെൻ വി വിൽ സിംപ്ലി ലുക്ക് അറ്റ് ഏത് ക്ലാസ്സിലേക്കാണ് ഏറ്റവും അധികം വോട്ട് കിട്ടിയിരിക്കുന്നത്. And that will be chosen as the classification for that particular instance. Okay, with this we are concluding module 5. Endengil samshayangal undengil ningal ennodu chodikka. Thank you.